അച്ഛാ ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ഒരു ഊത്തുളി. ഇതിനകത്തതിൽ ഇത് പേപ്പർ ചുരുട്ടിയതാണ്, ന്യൂസ് പേപ്പർ ചുരുട്ടിയിട്ട്. പിന്നെ ഇതാണെങ്കിൽ ബഡ്സിൻ്റെ ഒരറ്റം കളഞ്ഞിട്ട് അവിടെ മുട്ടുസൂചി ഒട്ടിച്ച് വെച്ചു. പിന്നെ ഈ പേപ്പർ ചുരുട്ടി ഒട്ടിച്ച് വെച്ചാൽ കട്ടിയായെന്ന് വെച്ചാൽ ഇത് എന്നാ ഫ്ലക്സ് കുക്കോ ആ ഗം ഒട്ടിച്ചുകൊണ്ട് ഇവിടെ ഭയങ്കരമായിട്ട് കട്ടിയായിരിക്കുന്നത്. കട്ടി വേണം, കുഴപ്പമില്ല. അതിൻ്റെ പ്രവർത്തനം ഞാൻ കാണിച്ചു തരാം. ഇങ്ങോട്ട് തറച്ച് കയറിയായിരുന്നു മരത്തേൽ, ഇവിടം വരെ കയറി. ഇത്രയും ഭാഗം കാണാമോ? ഇല്ല, ഇത്രയും ഭാഗം കയറി.